friends. So Apple ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ പുതിയ MacBook Pro അതുപോലെ തന്നെ Mac Mini റിലീസ് ചെയ്തു. സോ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെപ്പറ്റി ഒരു ക്വിക്ക് ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഫ്രണ്ട്സ്, വീഡിയോ തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ ബട്ടൺ എനേബിൾ ചെയ്യുക. കാരണം ഞാൻ എപ്പം വീഡിയോ അപ്ലോഡ് ചെയ്താലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ ആപ്പിൾ അവരുടെ പ്രസ് റിലീസ് ഈ മാസം ആദ്യമായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ തൊട്ട് കാത്തിരിക്കുന്നതാണ് ഈ ഒരു പ്രോഡക്റ്റിനെ ലോഞ്ചിന് വേണ്ടി. നമ്മുടെ ആപ്പിള് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തേക്കാണ് ആപ്പിളിന്റെ പുതിയ മാക്ബുക്ക് എയറും അതുപോലെ തന്നെ പുതിയ മാക് മിനിയും. കാരണം ഒരു 5-6 വർഷങ്ങളായിട്ട് മാക്ബുക്ക് എയർ ലൈനപ്പിനും അതുപോലെ മാക് മിനി ലൈനപ്പിനും യാതൊരു മാറ്റങ്ങളും ഡിസൈനിലും അതിൻ്റെ അതുപോലെ തന്നെ അവരുടെ ഇന്റേണൽ ഹാർഡ്വെയറിലും മാറ്റങ്ങളൊന്നും വരുത്താതെയാണ് ഇത്രയും വർഷങ്ങൾ ഈ കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് ആപ്പിള് ഈ പ്രോഡക്റ്റ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ നിലനിർത്തിക്കൊണ്ടിരുന്നത്. സോ ഇന്ന് ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ആപ്പിള് പുതിയ മാക്ബുക്ക് എയറും അതുപോലെ തന്നെ മാക് മിനിയും റിലീസ് ചെയ്തിരിക്കുന്നത്. സോ എൻ്റെ കയ്യിൽ ഇവിടെ ഉള്ളതാണ് എൻ്റെ ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാക്ബുക്ക് എയർ. സോ ഇത് 2012 മോഡല് മാക്ബുക്ക് എയർ ആണ്. സോ നിങ്ങൾക്ക് നോക്കിയറിയാം ആപ്പിള് 2009 ഏറ്റവും ആദ്യത്തെ മാക്ബുക്ക് എയർ ലോഞ്ച് ചെയ്യുന്നത്. അതും സ്റ്റീവ് ജോബ്സ് ആണ് അന്ന് ലോഞ്ച് ചെയ്തത്. അപ്പൊ അന്നത്തെ ഏറ്റവും തിന്നസ്റ്റ് ലാപ്ടോപ്പ് ആയിരുന്നു മാക്ബുക്ക് എയർ. 2015 or 2014 ആണ് ആപ്പിള് ആപ്പിളിന്റെ മാക്ബുക്ക് എന്ന് പറഞ്ഞ ലൈനപ്പ് കൊണ്ടുവന്നത്. അത് മാക്ബുക്ക് എയറിനേക്കാളും ഇച്ചിരി കൂടെ തിന്നാണ്. പക്ഷെ മാക്ബുക്ക് എയറിന്റെ അത്ര എന്താ പറയുന്നത് പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷെ മാക്ബുക്ക് എയർ എന്ന് പറയുന്നത് ഇച്ചിരി കൂടെ ഹെവി ടാസ്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സെഗ്മെന്റിൽ വരുന്ന ഒരു ലാപ്ടോപ്പ് ആണ് മാക്ബുക്ക് എയർ. സോ പുതിയ മാക്ബുക്ക് എയറിനെ പറ്റി പറയുവാണെങ്കിൽ പുതിയ മാക്ബുക്ക് എയർ വരുന്നത് ഫുൾ 13.3 ഇഞ്ച് റെക്റ്റിന ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമതായിട്ട് ഏറ്റവും എടുത്തു വരേണ്ട ഒരു കാര്യമാണ് ആപ്പിളിന്റെ മാക്ബുക്ക് എയറിന്റെ ഷാസി, അതായത് സ്ക്രീനിന് ചുറ്റിനുള്ള ബെസൽ. നമുക്ക് ഇവിടെ നോക്കി അറിയാം ഈ ഒരു മാക്ബുക്ക് എയറിൽ നമുക്കറിയാം ഈ ഒരു സ്ക്രീനിന് ചുറ്റിനുള്ള ഒരു അലുമിനിയം ബെസല് ഉണ്ടായിരുന്നു. പക്ഷെ പുതിയ മാക്ബുക്ക് ആ അലുമിനിയം ബെസൽ ഇല്ല. നമ്മുടെ മാക്ബുക്ക് പ്രോയിലും അതുപോലെ മാക്ബുക്കിലും കണ്ടുവരുന്ന സെയിം ഡിസ്പ്ലേ രീതിയാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഗ്ലാസ് പാനലിൽ എംബഡഡ് ആയിട്ടുള്ള ബെസലാണ് വരുന്നത്. പഴയ മാക്ബുക്കിനേക്കാളും 17% ചെറുതാണ്. പക്ഷേ പഴയ മാക്ബുക്കിനേക്കാളും സ്ക്രീൻ ഇഞ്ച് അല്ലെങ്കിൽ സ്ക്രീൻ സൈസ് വലുപ്പമുണ്ട്. അതായത് പഴയ മാക്ബുക്ക് എയറിന് 13 ഇഞ്ച് സ്ക്രീൻ ആയിരുന്നു. പക്ഷെ പുതിയ മാക്ബുക്കിന് 13.3, അതായത് 13.3 ഇഞ്ച് സ്ക്രീൻ സൈസ് വരുന്നുണ്ട്. ഹാർഡ്വെയറിനെ പറ്റി പറയുവാണെങ്കിൽ പുതിയ മാക്ബുക്കിന് വരുന്ന ഇന്റലിന്റെ i5 8th generation പ്രോസസ്സറാണ് വരുന്നത്. അതുപോലെ തന്നെ ഓൺബോർഡ് UHD 617 എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്സ് പ്രോസസ്സറും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റാം, അതിന്റെ സ്റ്റാൻഡേർഡ് കപ്പാസിറ്റി എന്ന് പറഞ്ഞ 8 GB റാം ആണ്. പക്ഷെ പഴയ മാക്ബുക്ക് എയറിനൊക്കെ 4 GB ആയിരുന്നു സ്റ്റാർട്ടിങ്. പക്ഷെ പുതിയ മാക്ബുക്കിന് 8 GB ആണ് റാം കപ്പാസിറ്റി, ബേസിക് റാം കപ്പാസിറ്റി എന്ന് പറയുന്നത്. അത് അപ് ടു 16 GB യിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി പറയുവാണെങ്കിൽ 128 ആണ് ബേസിക് കപ്പാസിറ്റി. അത് അപ് ടു 512 GB 2 TB വരെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. പിന്നെയുള്ളത് നമ്മുടെ ഇൻപുട്ട് ഔട്ട്പുട്ട് പോർട്സിനെ പറ്റി പറയുകയാണെങ്കിൽ 2 USB Type-C പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ 3.5 mm ഹെഡ്ഫോൺ ജാക്കും അവൈലബിൾ ആണ്. ഈ 2 USB Type-C പോർട്ടുകളിലും നമുക്ക് ചാർജും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മാക്ബുക്ക് പ്രോയിൽ കാണുന്ന പോലെ എല്ലാ ഡിവൈസുകളും കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയുന്നത് നമുക്കൊരു 5K മോണിറ്ററിലേക്ക് നേരെ നമ്മുടെ മാക്ബുക്ക് എയറിൽ നിന്ന് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റും. അതിനും പറ്റിയ സപ്പോർട്ടുള്ള ഇൻപുട്ട് ഔട്ട്പുട്ട് പോർട്ടുകളാണ് നമുക്ക് പുതിയ മാക്ബുക്ക് എയർ കൊടുത്തി വരുന്നത്. മാക്ബുക്കിന്റെ ബോഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുൾ അലുമിനിയം ഷാസിയാണ് വരുന്നത്. ആപ്പിൾ അതുപോലെ അവരുടെ കീനോട്ടിൽ രേഖപ്പെടുത്തിയായിരുന്നു ഇതൊരു റീസൈക്കിൾഡ് 100% റീസൈക്കിൾഡ് അലുമിനിയമാണ്. പിന്നീട് എടുത്ത് പറയേണ്ടത് ഇവരുടെ കീബോർഡിനെ പറ്റിയാണ്, മാക്ബുക്ക് എയറിന്റെ കീബോർഡിനെ പറ്റിയാണ്. മാക്ബുക്ക് എയറിന്റെ 4th generation ബട്ടർഫ്ലൈ കീബോർഡ് ആണ് വരുന്നത്. അതായത് കഴിഞ്ഞൊരു 5-6 മാസം മുമ്പ് നമ്മളൊക്കെ അറിഞ്ഞ ഒരു വാർത്തയാണ് ആപ്പിളിന്റെ പുതിയ കീബോർഡുകൾ, പുതിയ മാക്ബുക്ക് പ്രോ റിലീസ് ചെയ്ത സമയത്ത് അവരുടെ കീബോർഡുകൾക്ക് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അതിനെ ഫയല് സ്യൂട്ട് ചെയ്തു, അങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ആയി, പ്രശ്നങ്ങളായി. ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവർ സോൾവ് ചെയ്തുകൊണ്ടാണ് പുതിയ 4th generation ബട്ടർഫ്ലൈ കീബോർഡുകൾ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ട്രാക്ക് പാഡുകളെ പറ്റി പറയുകയാണെങ്കിൽ പുതിയ ഫുൾ സൈസ് ട്രാക്ക് പാഡാണ് നമ്മുടെ മാക്ബുക്ക് പ്രോയിൽ കണ്ടുവരുന്ന സെയിം ഫുൾ സൈസ് ട്രാക്ക് പാഡാണ് നമ്മുടെ പുതിയ മാക്ബുക്ക് എയർ വരുന്നത്. പിന്നെ ഏറ്റവും വലിയതായിട്ട് എടുത്തു പറയേണ്ടത് ഫിംഗർ പ്രിന്റ് ടച്ച് ഐഡി ഉണ്ട്. 15-inch മാക്ബുക്ക് പ്രോയ്ക്ക് കണ്ടുവരുന്ന പോലെ സെയിം ഫിംഗർ പ്രിന്റ് ടച്ച് ഐഡി ഉണ്ട്. അപ്പൊ അത് ആ ഒരു ടച്ച് ഐഡി വെച്ച് നമുക്ക് നമ്മുടെ മാക്ബുക്ക് എയർ അൺലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ ആപ്പിൾ പേ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ആ ഒരു ടച്ച് ഐ ഡി ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് ഒത്തന്റിക്കേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് തേർഡ് പാർട്ടി പാസ്വേഡ് സേവിങ് ചെയ്യുന്ന
ആപ്പുകള്. ഫോർ എക്സാമ്പിൾ ഇപ്പം എന്താ പറയാ, ഈ വൺ പാസ്വേഡ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മുടെ പാസ്വേഡ്സ് എല്ലാം നമുക്ക് ഒരുമിച്ച് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് പോലും നമുക്ക് ഈ ടച്ച് ഐ ഡി ഉപയോഗിച്ച് അതെന്റിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ആപ്പിൾ പറയുന്നത്. സോ അവരുടെ T2 സീരീസ് ചിപ്സെറ്റ് ആണ് ആ ഒരു ടച്ച് ഐ ഡിക്കകത്ത് വരുന്നത്. അപ്പം സെക്യൂരിറ്റി ബേസ് ആയാലും ഹാർഡ്വെയർ ബേസ് ആയാലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജികളും ഏറ്റവും ലേറ്റസ്റ്റ് ഫീച്ചേഴ്സും ആണ് മാക്ബുക്ക് എയറിനെ കൊടുത്തേക്കും. സോ മാക്ബുക്ക് എയർ സ്റ്റാർട്ട് ചെയ്യുന്നത് $1,199, അതായത് ഏകദേശം നമ്മുടെ നാട്ടിലെ GST ഒന്നും ഇല്ലാതെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലൊരു 75,000 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ GST വരുമ്പോൾ എങ്ങനെയാവും, അല്ലെ ആ പ്രൈസ് ചേഞ്ചിന് എന്തെങ്കിലും സ്ലൈറ്റ് ഡിഫറൻസ് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ കാണും. സോ എന്തായാലും മാക്ബുക്ക് ലൈനപ്പിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന മാക്ബുക്ക് പ്രോയിനെ വെല്ലാൻ പറ്റുന്ന, അല്ലെങ്കിൽ മാക്ബുക്ക് പ്രോയുടെ ആ ഒരു പെർഫോമൻസിനോട് കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു തീർച്ചയായിട്ടും ഒരു നല്ല ഡിവൈസാണ്, നല്ലൊരു പ്രോഡക്റ്റാണ് നമ്മുടെ പുതിയ മാക്ബുക്ക് എയർ. തീർച്ചയായിട്ടും നമുക്ക് ഈ GPU കണക്ട് ചെയ്ത് ഗെയിമിങ്സിനും അതുപോലെ വലിയ വലിയ സോഫ്റ്റ്വെയർ ഡെവലപ്സിങ്ങിനും അതുപോലെ വലിയ വലിയ എഡിറ്റിംഗ് വർക്കുകൾക്കും കാര്യങ്ങൾക്കും എല്ലാം തീർച്ചയായിട്ടും നമ്മുടെ പുതിയ മാക്ബുക്ക് എയർ യൂസ് ചെയ്യാന്നാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മികച്ചിരിക്കുന്ന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും പുതിയ മാക്ബുക്ക് എയർ നല്ലൊരു പ്രോഡക്റ്റാണ്. ഒരു പുതിയതായിട്ടൊരു മാക് മേടിക്കാൻ പോകുന്ന വ്യക്തിക്കാണ് തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പുതിയ മാക്ബുക്ക് എയർ. ആപ്പിളിൻ്റെ ലാപ്ടോപ്പ് എന്നൊരു സ്വപ്നമാണ് നമ്മുടെ മനസ്സിലെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അത് വാങ്ങിക്കാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ലാപ്ടോപ്പാണ് മാക്ബുക്ക് എയർ. പക്ഷേ ജസ്റ്റ് ഒരു മാക് മതി, നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു മാക് മതി, വിഷയമില്ല അത് ലാപ്ടോപ്പ് ആണെന്നില്ല കമ്പ്യൂട്ടർ ആണെന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ ഏറ്റവും ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു മാക് അല്ലെങ്കിൽ ആപ്പിൾ പ്രോഡക്റ്റ് ആണ് നമ്മുടെ മാക് മിനി. കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് ഈ മാക് മിനിക്ക് ഡിസൈനിലോ കാര്യങ്ങളിലോ സ്പെക്കിലോ ഒരു ചേഞ്ച് വരുത്താതെയാണ് ആപ്പിൾ ഇതുവരെ കണ്ടിന്യൂ ചെയ്തത്. പക്ഷേ അവസാനം അറ്റ്ലാസ്റ്റ് ആപ്പിൾ അത് ചെയ്തു. ആപ്പിൾ യൂസേഴ്സ് തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് മാക് മിനി അപ്ഗ്രേഡ് ചെയ്യും, മാക് മിനി അപ്ഗ്രേഡ് ചെയ്യും. സോ അവസാനം ആപ്പിൾ അതും ചെയ്തു. അതിന് ആപ്പിളിന് ബിഗ് താങ്ക്സ്. കാരണം നമുക്കൊരു ഡിസ്പ്ലേ, ഒരു ഡിസ്പ്ലേയും ഒരു കീബോർഡും ഒരു മൗസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മാക് മിനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു എന്താ പറയുന്നത് മാക് പ്രോയുടെ ഒരു ചെറിയ എഡിഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം, കാരണം അതുപോലെ സ്പെക്ഡ് ആണ്. സോ മാക് മിനി സ്പെക്കുകളെ പറ്റി പറയുകയാണെങ്കിൽ മാക് മിനിക്ക് ഏറ്റവും നല്ല ഓഫറാണ് വരുന്നത്. കാരണം നമ്മുടെ iPhone XR, ഞാൻ പറഞ്ഞു നമ്മുടെ iPhone XR ടെന്നാറിന്റെ വില എന്ന് പറയുന്നത് $750 US $750. പക്ഷേ ഇതിന് $800, ഒരു $50 കൂടെ കൂടുതലിട്ടാൽ നമുക്ക് ഈ മാക് മിനി മേടിക്കാൻ പറ്റും. ആ മാക് മിനി വരുന്നത് 3 കോൺഫിഗറേഷനാണ്. ഇതുവരെ ഇല്ലാത്ത ഒരു i3 പ്രോസസ്സർ ആദ്യമായിട്ട് നമ്മുടെ മാക്കിന്റെ സ്പെസിഫിക്കേഷനിലേക്ക് വരുവാണ്. അതുകൊണ്ട് തന്നെ 3 കോൺഫിഗറേഷനിൽ നമ്മുടെ മാക് മിനി അവൈലബിൾ ആണ്. 4 കോർ ഉള്ള ഒരു i3 പ്രോസസ്സറും അതുപോലെ തന്നെ 6 കോർ ഉള്ള i5 i7 പ്രോസസ്സറും കോൺഫിഗറേഷനിൽ നമുക്ക് മാക് മിനി മേടിക്കാന്നാണ്. അപ്പൊ ഈ 6 കോർ ഉള്ള മാക് മിനിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ മാക് ബുക്ക് എയറിനേക്കാളും ഒരു $100 കുറവാണ്. അതായത് ഏകദേശം $1,999 സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ റാം സപ്പോർട്ട് ആണെങ്കിൽ 8 GB തൊട്ട് 16 GB അപ് ടു 16 GB വരെ നമുക്ക് റാം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗ്രാഫിക് ഓൺബോർഡ് ഗ്രാഫിക്സ് എന്ന് പറയുന്നത് UHD 617 ഗ്രാഫിക്സ് ചിപ്സെറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റോറേജ് ആണെങ്കിൽ 128, സ്റ്റാർട്ടിംഗ് ബേസിക് കോൺഫിഗറേഷൻ തുടങ്ങുന്ന 128 അപ് ടു 512 ഉണ്ട്, 1 TB ഉണ്ട്, 2 TB ഓപ്ഷനിൽ. ഫ്യൂഷൻ ഡ്രൈവും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ SSD ഫ്യൂഷൻ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ സ്പീഡുള്ളതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബാക്കിൽ നമുക്ക് ഏകദേശം 4 USB Type-C പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 2 USB 3.0 പോർട്ടുകളും വരുന്നുണ്ട്, ഒരു 3.5 mm ഹെഡ്ഫോൺ ജാക്കും വരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്ക് HDMI 2.0 സപ്പോർട്ടും വരുന്നുണ്ട്. സോ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ലോട്ടറി അടിച്ച പോലെയാണ് മാക് മിനി എന്ന് പറയുന്നത്. മാക് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ല സ്റ്റാർട്ടിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു നല്ല ബിഗിനിങ് ആണ്, വാല്യൂ ഫോർ മണി ആണ് ഞാൻ പറയും. തീർച്ചയായിട്ടും ഈ ഒരു മാക് മിനി i3 കോൺഫിഗറേഷൻ അല്ലെങ്കിൽ i5 കോൺഫിഗറേഷൻ ആണ് തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ വൺസ് അഗൈൻ ദിസ് ഇസ് മിലാൻ ഫ്രം സിംപ്ലി ബോയിങ് സാമ്പാർ. കാച്ച് യു ഗൈസ് ഓൺ നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ പീസ് ഔട്ട്.